ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं हरिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृंदावनेश्वरी वृषभान्यसुदे देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। അപ്പോൾ ഇന്ന് ഭക്തി യോഗമാണ്. അധ്യായം 12 ഭക്തി യോഗം. ഭക്തി യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു, യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക. ജീവാത്മാവും ഭഗവാനുമായിട്ടുള്ള ആ മറന്നു പോയിരിക്കുന്ന അജ്ഞാനത്തിലാണ് ജീവാത്മാവ്. ആക്ച്വലി വാസ്തവത്തിൽ ജീവാത്മാവും ഭഗവാനുമായിട്ടാണ് ബന്ധമുള്ളത്. ജീവാത്മാവിന്റെ സ്വരൂപത്തിൽ ജീവാത്മാവ് ഭഗവത് അംശമായ ഭഗവാന്റെ സേവകനായ ആ ഒരു ജീവാത്മാവാണ് എന്നുള്ള ആ ഒരു അറിവ് ജീവാത്മാവിനുണ്ട്. അപ്പോൾ ആ മറന്നു പോയിരിക്കുന്ന, നമ്മൾ ഇപ്പോൾ കളഞ്ഞു പോയ ആ ബന്ധത്തെ, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ പുനർജീവിപ്പിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഭക്തി യോഗം എന്ന് പറയുമ്പോൾ ഭഗവാനെ ഭക്തിയോടുകൂടി സേവിച്ചുകൊണ്ട് ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക. ഭക്തി എന്നുള്ളതിനെ പ്രഭുപാദ ഡിവോഷണൽ സർവീസ് എന്ന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നു. അതായത് സേവയില്ലാതെ ഭക്തി ചെയ്യുവാനായിട്ട് സാധ്യമല്ല എന്ന്. നമ്മൾ മനസ്സിൽ മാത്രം ഭക്തിയുണ്ട്, എനിക്ക് ഭഗവാനെ വളരെയധികം ഭക്തിയാണ്, ഭഗവാന്റെ സ്തോത്രങ്ങളെല്ലാം ചൊല്ലുന്നു, അതും ഒരു സേവയാണ്. കീർത്തനം ഒരു സേവയാണ്. അപ്പോൾ ഭഗവാനെ സേവ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഒരാൾക്ക് അപ്പൊ നമ്മൾ വീട്ടിൽ ആരെങ്കിലും വളരെയധികം ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ സേവിക്കുക എന്ന് പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അയാൾക്ക് ഇഷ്ടമാകുന്ന വിധത്തിൽ നമ്മൾ സംസാരിക്കുക, അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, അയാൾക്ക് അപ്രിയമാകാത്തതൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കും ഒരാളുടെ അതിയായ പ്രീതിയുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഭഗവാനോടും ഇങ്ങനെ നമുക്ക് പ്രീതി, ബഹുമാനം, സ്നേഹം ഇതെല്ലാം വർദ്ധിച്ചു വരുമ്പോൾ ആ ഭഗവാനെ നമ്മൾ എങ്ങനെ സേവിച്ചുകൊണ്ട് ഭഗവാനെ കൂടുതൽ സന്തോഷിപ്പിക്കാം എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ മുഴുകുന്നു. അതുകൂടാതെ നവവിധ ഭക്തിയുത സേവനമുണ്ട്. ശ്രവണം അതൊരു ഭക്തിയുത സേവനമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ളത് ഒരു സേവനമാണ്. കാരണം അതിലൂടെ ഭക്തി വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ സാധിക്കുന്നു. കീർത്തനം, ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തിക്കുക, ഭഗവാന്റെ നാമത്തെ കീർത്തിക്കുക, അത് ഭഗവാന്റെ സേവനമാണ്. അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെ പുകഴ്ത്തി നമ്മൾ ആ കീർത്തനത്തിലൂടെ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത് ഭഗവാന്റെ സേവനമാണ്. കൂടാതെ സ്മരണം, സദാസമയവും ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാനെ കുറിച്ച് കേട്ടത്, ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലകൾ മുതലായവ നമ്മൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ സേവനമാണ്. അങ്ങനെയുള്ള നവവിധ ഭക്തിയുത സേവനം, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം ഇവയെല്ലാം ഭഗവാന്റെ സേവനമാണ്. ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. ഇതെല്ലാം ഒരുമിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രം വഴിയോ നമ്മൾ നിരന്തരം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്ന ആ ഭക്തിയിലൂടെ മുന്നേറുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെല്ലാത്തിനും നമ്മുടെ ഈ മനുഷ്യ ശരീരം മാത്രമേ ഉതകുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായിട്ട്
മറ്റുള്ള മൃഗങ്ങളോട് പക്ഷികളോടെല്ലാം ഇതൊന്നും ഉപദേശിക്കാനോ അവർക്കത് മനസ്സിലാക്കുവാനോ ഉള്ള കഴിവില്ല. അപ്പോൾ മനുഷ്യ ശരീരം നമുക്ക് അപൂർവമായിട്ട് ലഭിക്കുന്നത് ഇതുപോലെ ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് നമ്മളെ ഉയർത്തുവാനാണ്. അല്ലെങ്കിൽ ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേത പശുഭിർനരാണാം ധർമ്മോഹിയേഷാം അധികോ വ്യവസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നു. ധർമ്മേണ ഹീനഃ പശുഭിസ് സമാനഃ. അതായത് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം സാമാന്യമേത പശുഭിർനരാണാം. പശു എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ, ആനിമൽസ്. ആ മൃഗങ്ങൾക്കും നരാണാം മനുഷ്യർക്കും ഒരുപോലെ ഈ ശരീരം കൊണ്ട് ചെയ്യാകുന്ന 4 ഗുണങ്ങളാണ്, 4 പ്രവർത്തികളാണ് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഇത് 4ഉം മൃഗങ്ങൾക്കും മനുഷ്യർക്കും എല്ലാം ഒരുപോലെ ഉണ്ട്, സാമാന്യമായിട്ടുള്ളതാണ്. സാമാന്യമേത പശുഭിർനരാണാം. ഇത് സാധാരണയായിട്ട് കാണുന്നതാണ്. നമ്മൾ ഒരു വീട്ടിനുള്ളിൽ, അടച്ചുറപ്പുള്ള ഒരു വീട്ടിനുള്ളിൽ നമ്മൾ വസിക്കുന്നു. ഒരു നല്ല ഡൈനിങ് ടേബിളിൽ ഇരുന്നു കൊണ്ട് നല്ലതായിട്ടുള്ള കഴുകി വൃത്തിയാക്കിയ പാത്രത്തിൽ ആഹാരം കഴിക്കുന്നു. ഒരു നല്ല ബെഡിൽ കിടന്നുറങ്ങുന്നു. അതേപോലെ തന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ ഇതേപോലെ നമ്മൾ അനുഭവിക്കുന്നു എന്നല്ലാതെ അത് മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ ചെയ്യുന്നതിൽ എന്താണ് വ്യത്യാസമുള്ളത്? മൃഗങ്ങൾക്ക് അങ്ങനെ നല്ല തേച്ച് വെളുപ്പിച്ച പ്ലേറ്റ് ഒന്നും കിട്ടിയില്ല ആഹാരം കഴിക്കാൻ. അവർക്ക് എവിടെ നിന്ന് ആഹാരം ലഭിക്കുന്നോ അത് കഴിക്കുന്നു. എവിടെ സുരക്ഷിതമായിട്ട് ഉറങ്ങുവാൻ സാധിക്കുമോ അവർ അവിടെ ഉറങ്ങുന്നു. പക്ഷെ ഇതെല്ലാം അവർ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നതും എന്താണ് പറയുന്നത്, ആ ഒരു ഉപകരണത്തിന്റെ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ഉള്ള കാര്യങ്ങളിലൂടെ നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്നല്ലാതെ വ്യത്യാസം എന്താണുള്ളത്? അവരും ഉറങ്ങുന്നു, നമ്മളും ഉറങ്ങുന്നു. അവരാഹാരം കഴിക്കുന്നു, നമ്മളും ആഹാരം കഴിക്കുന്നു. അവർക്കും ഭയമുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അവരുടെ ജീവിതത്തിനെ കുറിച്ച്, ജീവിതത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് അവർക്കും ഭയമുണ്ട്. നമ്മളും ആ സെക്യൂരിറ്റിയെ കുറിച്ച് ആലോചിക്കുന്നു. അതിന് വേണ്ടിയിട്ട്, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു വീടെല്ലാം ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ വസിക്കുന്നു. അപ്പോൾ അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ധർമ്മോഹിയേഷാം, ധർമ്മം, ആ മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് എന്താണ്? ആ ജീവാത്മാവിന് അതിൻ്റെതായിട്ടുള്ള ആ പരമമായ ധർമ്മം അനുഷ്ഠിക്കുക. അത് ഈ മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. മൃഗങ്ങളുടെയും മറ്റുള്ള ജന്തുക്കളുടെയും ശരീരത്തിൽ കൊണ്ട് ആ മനുഷ്യധർമ്മം അല്ലെങ്കിൽ ജീവാത്മാവിന്റെ പരമമായ ധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളത് സാധ്യമല്ല. ആ ജീവാത്മാവിന്റെ പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. ഭഗവത് അംശമായതുകൊണ്ട് ആ ഭഗവാനെ സേവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ജീവാത്മാവിൻ്റെത്. അതായത് സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സംപ്രസീദതി. മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ പുംസാം, മനുഷ്യർക്ക് പരമമായിട്ടുള്ള സവൈ പുംസാം പരോധർമ്മോ, പരമമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ധർമ്മം എന്താണ്? യഥോ ഭക്തിരഥോക്ഷജേ, ആ ഭഗവാനിൽ ഭക്തി ചെയ്യുക എന്ന്. എന്തുകൊണ്ടാണത്? എങ്ങനെ ചെയ്യണം? അഹൈതുകി അപ്രതിഹത, തടസ്സമില്ലാതെ, അതായത് നിരന്തരം ചെയ്യേണ്ടതാണ്. അതുകൂടാതെ വേറെ അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ, ഭൗതികമായ ഒരു അഭിലാഷവും ഇല്ലാതെ, അഹൈതുകി അപ്രതിഹത. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആത്മാ സംപ്രതീതതി, നമ്മൾ ആ ജീവാത്മാവിനെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തികളാണ്, ആ ജീവാത്മാവിനെ അതിന്റെ സ്വരൂപത്തിലേക്ക് ഉയർത്തുവാൻ പോരുന്ന പ്രവർത്തികളാണ് ഭഗവാനെ ആ ഭക്തിയുത സേവനം എന്നുള്ളത്. അത് അനുഷ്ഠിക്കുക എന്നുള്ളതാണ് മനുഷ്യജന്മം ലഭിച്ചതുകൊണ്ട് ഒരു മനുഷ്യൻ, ആ മനുഷ്യ ശരീരം ലഭിച്ച ഒരാൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ്? ആഹാരനിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം ധർമ്മോഹിയേഷാം അധികോ വ്യവസ്ഥോ ധർമ്മേണ ഹീന പശുഭിർ സമാനഃ. ആ ധർമ്മം നമ്മൾ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ധർമ്മേണ ഹീന പശുഭിർ സമാനഃ, മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. കാരണം മൃഗങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ മൃഗങ്ങളെക്കാട്ടിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നമുക്ക് ആ ഒരു അവബോധം എന്നുള്ളതുണ്ട്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ശരിയും തെറ്റും ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്. ആ ശരിയെ തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവുണ്ട് നമുക്ക്. അപ്പോൾ ആ അവബോധത്തെ മലിനമാക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ നമ്മുടെ അവബോധം മൃഗങ്ങളുടെ അവബോധത്തിന് തുല്യമാണ്. കാരണം അവർ ചെയ്യുന്നത് മാത്രമേ നമ്മളും ചെയ്യുന്നുള്ളൂ. ആ അവബോധത്തെ പരിശുദ്ധമാക്കുവാനായിട്ട്
കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുവാനായിട്ടുള്ള പ്രക്രിയകളാണ് ഈ ധർമ്മം. അതായത് ഭഗവാനെ സേവിക്കുക, ആ ജീവാത്മാവിന്റെ പരമമായ ധർമ്മമായ ആ ഭഗവത് സേവനം, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കുവാനും ആ ജീവാത്മാവിനെ പരിശുദ്ധമാക്കി ഭഗവാന്റെ പക്കലേക്ക് നമുക്ക് പറഞ്ഞു വിടാനും സാധിക്കും. നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ശരീരം കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് അങ്ങനെയുള്ള ഒരു ഉപയോഗമുണ്ട്. അപ്പോൾ 11ാമത്തെ സ്കന്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവനോട് ഇതിനെക്കുറിച്ച് ഉപദേശിക്കുന്നു. ഏതദ് വിദ്വാൻ പുരാമൃത്യോരഭവായ ഘടേ തസഹ അപ്രമത്തയിദം ജ്ഞാത്വാ മർത്യമപ്യർത്ഥ സിദ്ധിദം. ഭൗതിക ശരീരത്തിന് നാശമുണ്ടെങ്കിലും അത് ഉപയോഗിച്ച് പൂർണ്ണത നേടുവാൻ ശ്രമിക്കാമെന്നിരിക്കെ ഒരു ബുദ്ധിമാൻ മരണം വരുന്നതിന് മുൻപ് ഈ അവസരത്തിന്റെ സദുപയോഗം ചെയ്ത് ഭൗതികതയെ മറികടക്കണം. അപ്പോൾ ഭൗതിക ശരീരം ക്ഷയമുള്ളതാണ്, എപ്പോൾ വേണമെങ്കിലും നശിക്കാവുന്നതാണ്. പക്ഷേ അതിന് ആരോഗ്യമുള്ളപ്പോൾ, അത് ശരീരം ഉള്ളപ്പോൾ നമ്മൾ ആ ശരീരം കൊണ്ട് ചെയ്യാവുന്ന ആ ശരീരത്തിന്റെ സദുപയോഗം നമ്മൾ എങ്ങനെ ചെയ്യണം? ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ആ ജീവാത്മാവിനെ എത്രയും പെട്ടെന്ന് മുക്തിയിലേക്ക് നയിക്കേണ്ടത് നമ്മുടെ ശരീരത്തെ കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു പ്രധാന കാര്യമാണ്. ഛിദ്യമാനം യമൈരേതൈഹി കൃതനീഠം വനസ്പതിം ഖഹഃ സ്വഖേദമുത്സൃജ്യ ക്ഷേമം യാതീഹലം പടഃ. അപ്പോൾ അതിന് ഒരു ഉദാഹരണം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, തന്റെ കൂടിരിക്കുന്ന വൃക്ഷത്തെ ക്രൂരരായ മനുഷ്യർ, മരണത്തിന്റെ വ്യക്തിഭാവം പൂണ്ടവർ ഖണ്ഡിക്കുന്നത് കാണുമ്പോൾ ഒരു പക്ഷി ആ കൂട്ടിൽ ആസക്തിയില്ലാതെ അത് ഉപേക്ഷിച്ച് വേറെ ദിക്കിൽ സന്തോഷം കണ്ടെത്തുന്നു. അപ്പോൾ ഒരു പക്ഷി ഒരു മരത്തിന്റെ ചില്ലയിൽ കൂട് വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. പക്ഷെ മനുഷ്യർ ക്രൂരരാണ്. മനുഷ്യർ, അവർക്ക് ആ പക്ഷി ഇരിക്കുന്നു, ആ പക്ഷി ചിലപ്പോൾ കൂട്ടിൽ മുട്ടയിട്ടിട്ടുണ്ടാകും, അതൊന്നും നോക്കാതെ മരത്തെ ഖണ്ഡിക്കുന്നവരുണ്ട്. അപ്പോൾ മരത്തെ ഖണ്ഡിക്കുന്നത് കാണുന്ന പക്ഷി എന്ത് ചെയ്യുന്നു? ഓ, തന്റെ കൂട് അവിടെ ഇരിക്കുന്നല്ലോ, ആ മരം ഖണ്ഡിച്ചു കഴിഞ്ഞാൽ ആ കൂടിന് എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ കൂടിനോട് ആസക്തി വളർത്തി ആ കൂട്ടിൽ തന്നെ തന്റെ ജീവിതത്തെ കളയുകയല്ല പക്ഷി ചെയ്യുക. പിന്നെയോ തന്റെ ശരീരത്തിന്റെ വിലയെ മനസ്സിലാക്കിക്കൊണ്ട് ആ കൂടല്ലെങ്കിൽ ഈ മരത്തിൽ അല്ലെങ്കിൽ വേറൊരു മരത്തിൽ തനിക്ക് കൂടുണ്ടാക്കാം എന്ന് ആ പക്ഷിക്ക് അറിവുണ്ട്. അതുകൊണ്ട് ആ കൂടിനെ വിട്ടിട്ട് പക്ഷി വേറെ ഒരു മരത്തിലേക്ക് പോകുന്നു. അതാണ് ശ്രേഷ്ഠമായ ആ ഒരു കർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. കാരണം ആ മരം വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ പക്ഷിയുടെ കൂട് അതേപോലെ ഛിന്ന ഭിന്നമായി പോകും. അപ്പോൾ ആ കൂട്ടിൽ തന്നെ പക്ഷി ആ കൂടിനോടുള്ള ആസക്തി മൂലം ആ കൂട്ടിൽ പക്ഷി ഇരിക്കുകയാണെങ്കിലോ അതിനും മരണം സംഭവിക്കാം. അതുകൊണ്ട് ശ്രേഷ്ഠമായ കർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കൂടിനെ പക്ഷി ഉപേക്ഷിക്കുന്നു. അതുപോലെ മനുഷ്യനും തന്റെ ശരീരമാകുന്ന വസതി ക്ഷണികം എന്ന് മനസ്സിലാക്കി ആസക്തി ഉപേക്ഷിക്കണം. പക്ഷെ നമ്മളത് ചെയ്യുന്നുണ്ടോ? ആ പക്ഷിയുടെ കൂടാണ് അതിന്റെ വസതി. അതിന് ഉറങ്ങാനും അതിന് വിശ്രമിക്കാനുമുള്ള വസതി, അതിന് മുട്ടയിട്ട് കുട്ടികളെ വലുതാക്കാനുമുള്ള വസതിയാണ് കൂട്. പക്ഷേ ഒരു മനുഷ്യർ വന്ന് ആ മരത്തെ ഖണ്ഡിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ പക്ഷി ആ കൂട് ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അതുപോലെ ജീവാത്മാവിന്റെയും വസതിയാണ് ഈ ശരീരം. ജീവാത്മാവിന് പ്രവർത്തിക്കാനും അതേപോലെ ആ വളർന്ന് വലുതായി ഓരോരോ ജ്ഞാനം അഭ്യസിക്കാനും എല്ലാത്തിനും തന്റെ ആഗ്രഹ നിവൃത്തിക്കായിക്കും എല്ലാത്തിനും കൂടിയുള്ള ഒരു ഉപയോഗമുള്ള ഒരു വസതിയാണ് ഈ ശരീരം. ഈ ശരീരം കൊണ്ട് ജീവാത്മാവിന്റെ ആഗ്രഹ പൂർത്തീകരണമാകുന്നു. ജീവാത്മാവിന് തന്റെ കർമ്മഫലത്തെ അനുഭവിക്കാനും എല്ലാത്തിനും ആയിക്കൊണ്ട് ഒരു കർമ്മക്ഷേത്രമായിട്ടാണ് ഈ ശരീരം ഭഗവാൻ തന്നിരിക്കുന്നത്. പക്ഷേ അത് ഇതുപോലെ തന്നെ ആ ശരീരം ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരം കൊണ്ട് തനിക്ക് സദുപയോഗം ചെയ്യാകുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശരീരത്തിന് ക്ഷയം വരുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് തനിക്ക് തന്റെ ജീവിതത്തിന്റെ പരിപൂർണമായ ലക്ഷ്യത്തെ പ്രാപിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവകൾ ആരാണ് ചെയ്യുന്നത്? എല്ലാവരും ഈ ശരീരമാണ് താൻ എന്നുള്ള ആ ഒരു മിഥ്യ അവബോധത്തോടുകൂടി നമ്മൾ ആ ശരീരത്തിന്റെ പോഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ നമുക്ക് വയസ്സായി വരുംതോറും നമ്മളുടെ ദേഹത്തിന്റെ ക്ഷീണത്തെ കാണിക്കാതെ, ദേഹത്തിന്റെ വാർദ്ധക്യത്തെ പുറത്ത് കാണിച്ചാൽ ആൾക്കാരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്തെല്ലാം കോപ്രായങ്ങളാണ് ഈ ശരീരത്തിന് വേണ്ടി ചെയ്യുന്നത്. തലമുടി ഡൈ ചെയ്യുന്നു,
മുഖത്തിന് ക്ഷീണം വരുന്നത് കാണിക്കാതിരിക്കാൻ മുഖത്ത് എന്തെല്ലാമോ തേച്ച് പിടിപ്പിക്കുന്നു, എന്തെല്ലാമോ ഈ ശരീരത്തിന് വേണ്ടി കാണിക്കുന്നു. എന്തെല്ലാം ചെയ്താലും ശരീരം നശ്വരമാണ്. അത് ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ അത് കൊഴിഞ്ഞു പോകാനുള്ളതാണ്. അതിന് ജരാനരകൾ ബാധിക്കും നമ്മൾ എന്തെല്ലാം ശ്രദ്ധിച്ചാലും. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. അത് മാത്രമല്ല, ഇത് വെറും ഒരു ജഡവസ്തുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ശരീരം. പക്ഷേ ജഡവസ്തുവാണെങ്കിലും അതുകൊണ്ട് ഉപയോഗമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്താണ് ഉപയോഗം? നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്ത് ആ അകത്തുള്ള ജീവാത്മാവിനെ അതിനെ സ്വരൂപത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. അത് നമ്മൾ മറക്കുന്നു. അതിനു പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? ശരീരമാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ശരീരത്തിന്റെ സേവനത്തിൽ നമ്മൾ മുഴുകുന്നു. അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നത്. അഹോരാത്രൈശ്ചിദ്യമാനം ബുദ്ധ്വായുർഭവ ഭയവേ ബധുഃ മുക്തസംഗഃ പരം ബുദ്ധ്വാ നിരീഹ ഉപശാമ്യതി. തന്റെ മനുഷ്യ ശരീരത്തിന്റെ ആയുസ്സും ഇതുപോലെ രാത്രിയും പകലും മാറി മാറി വരുന്നതോടെ കുറഞ്ഞു വരികയാണ് എന്ന് മനസ്സിലാക്കി ഒരാൾ ഭയപ്പെടണം. അങ്ങനെ ഭൗതികതയോടുള്ള ആസക്തിയും ആഗ്രഹവും ഇല്ലാതാക്കി ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് പരമമായ ശാന്തി നേടാം. അപ്പോൾ നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ആയുർഹരതി വൈപുംസാം ഉഭയന്നസ്തോ മൃതം രവിഹി എന്ന് പറയുന്നു. അതായത് ആ രവി, സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതോടുകൂടി നമ്മുടെ ഒരു ദിവസത്തെ ആയുസ് കുറയുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദിവസം ചെല്ലുന്തോറും നമ്മുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന് മനസ്സിലാക്കി ആ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ആ ഉപയോഗങ്ങളെ നമ്മൾ വേഗം വേഗം ചെയ്തു തീർക്കണം. എത്ര പെട്ടെന്ന് സാധിക്കുമോ അത്ര പെട്ടെന്ന് ആധ്യാത്മികമായിട്ട് ഉയരുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഭയപ്പെടണം. അതായത് ശരീരം ചിലപ്പോൾ പെട്ടെന്ന് ഇല്ലാതാകും. അപ്പോൾ നമ്മുടെ ശ്രമമെല്ലാം പകുതിക്ക് വെച്ച് നിന്നു പോകും. അതുകൊണ്ട് ഭൗതികതയോടുള്ള ആസക്തി, ഭൗതികമായ എല്ലാത്തിനും ഇങ്ങനെയാണ്, ക്ഷരമാണ്, നശ്വരമാണ്, ഒന്നിനും ശാശ്വതമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാശ്വതമായത് എന്തോ അതിനെ നമ്മൾ പ്രാപിക്കുവാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ അശാശ്വതമായിട്ടുള്ള അതിനെ നമ്മൾ ശാശ്വതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ ശാശ്വതമായത് എന്തോ അതിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി നമ്മൾ ഈ നശ്വരമായ ശരീരം ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറയുന്നു. മൃദേഹമാദ്യം സുലഭം സുദുർലഭം പ്ലവം സുകൽപം ഗുരു കർണധാരം മയാനുകൂലേന നഭസ്വതേരിതം പുമാൻ ഭവാബ്ധിം നതരേത് സ ആത്മഹ. അപ്പോൾ ഭഗവാൻ ഈ ശരീരത്തിന്റെ ഉപയോഗത്തെ കുറിച്ച് പറയുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും നേടാൻ സാധിക്കുന്ന മനുഷ്യ ശരീരം ഭൗതിക പ്രകൃതിയിൽ നിന്ന് സ്വാഭാവികമായി തന്നെ ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടല്ല നമുക്ക് മനുഷ്യ ശരീരം ലഭിക്കുന്നത്. നമ്മുടെ മുൻജന്മ കർമ്മഫലം പ്രകാരം നമുക്ക് മനുഷ്യ ശരീരം ലഭിക്കുവാൻ യോഗ്യതയുള്ളപ്പോൾ നമുക്കത് സ്വാഭാവികമായിട്ട് ലഭിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഭൗതിക പ്രകൃതിയുടെ അനുഗ്രഹത്താൽ നമുക്ക് അങ്ങനെ ഒരു ശരീരം ലഭിക്കുന്നു. പക്ഷേ മനുഷ്യ ശരീരം ഒരു വിരളമായ നേട്ടമാണ്. മനുഷ്യ ശരീരം ലഭിക്കുന്നത് നമുക്ക് എപ്പോഴും ലഭിക്കില്ല. അടുത്ത ജന്മം ചിലപ്പോൾ മനുഷ്യ ശരീരം ആയിരിക്കുകയില്ല. കഴിഞ്ഞ ജന്മവും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. വളരെ ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ് മനുഷ്യ ശരീരം. അപ്പോൾ ആ മനുഷ്യ ശരീരത്തെ വളരെ നന്നായി പണിതീർത്ത ഒരു ബോട്ടായി കണക്കാക്കാം. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തെ സാഗരമായിട്ട് നമ്മൾ ഭവസാഗരം എന്നാണ് വിളിക്കുന്നത്. ഭവസാഗരം എന്ന് പറഞ്ഞാൽ ആ ഒരു സമുദ്രമായിട്ട് കണക്കാക്കുന്നു ഭൗതിക പ്രപഞ്ചത്തെ. നമുക്കത് സ്വയം നീന്തി കടക്കുവാൻ സാധ്യമല്ല. ഈ ഭവസാഗരത്തെ സ്വയം നീന്തിയിട്ട് നമ്മുടെ പരിശ്രമത്താൽ ഈ ഭവസാഗരത്തെ, ഭൗതിക പ്രപഞ്ചത്തെ നമുക്ക് മറികടക്കുവാൻ സാധ്യമല്ല. അത്രയേറെ നമ്മൾ ബന്ധനസ്ഥനാണ് ഇവിടെ. ആ കയ്യും കാലും കെട്ടിയിട്ട ഒരാൾക്ക് സ്വയം നീന്തി ഒരു സമുദ്രത്തിന്റെ മറുകര കടക്കുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഭൗതികമായ ശരീരം ഉപയോഗിച്ച് ആ ശരീരമാണ് ഞാൻ എന്നുള്ള മിഥ്യ അവബോധത്തിൽ, ദേഹബോധത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് സ്വയം ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടക്കുവാൻ സാധ്യമല്ല. അതിന് ഒരു സഹായം ആവശ്യമാണ്. ആരുടെ സഹായം? പൂർണ്ണ സ്വതന്ത്രനായ ഒരാളുടെ സഹായം. അതായത് സമുദ്രത്തിൽ നമ്മൾ കൈയും കാലും കെട്ടിയിട്ട് നമ്മളെ ആ സമുദ്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വയം നീന്തി രക്ഷപ്പെടാൻ സാധ്യമല്ല. അതിനാര് വേണം?
ആരെങ്കിലും ഒരാൾ ഒരു ബോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ സ്വതന്ത്രനായിട്ടുള്ള നീന്താൻ കെൽപ്പുള്ള ഒരാൾ വന്ന് നമ്മളെ രക്ഷപ്പെടുത്തണം, അങ്ങനെ ആരെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്താൻ വരണം. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മുങ്ങിയിരിക്കുന്ന, ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് ഈ ശരീരം ഒരു ബോട്ടാണ് എന്ന് പറയുന്നു. ഈ ഭവസാഗരത്തെ മറികടക്കുവാനുള്ള ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണെങ്കിലും, കയ്യും കാലും കെട്ടിയിരിക്കുകയാണെങ്കിലും, ഈ ശരീരമാകുന്ന ബോട്ട് ഉപയോഗിച്ച് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടക്കാം. എങ്ങനെ? ശരീരമാകുന്ന ബോട്ട് ഉപയോഗിച്ചിട്ട് ആത്മീയ ഗുരുവാണ് ക്യാപ്റ്റൻ. ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ബോട്ട് ചലിപ്പിക്കണം. ആത്മീയ ഗുരു എന്തെല്ലാം നിർദ്ദേശങ്ങൾ തരുന്നുവോ ഈ ശരീരമാകുന്ന ബോട്ടിനെ അതുപോലെ നമ്മൾ സഞ്ചരിക്കുവാനായിട്ട് വിട്ടാൽ, ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, കൂടാതെ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുകൂലമായ കാറ്റാണ്, ബോട്ടിന് മുന്നേറാനുള്ള അനുകൂലമായ കാറ്റാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ. ഭഗവാൻ ഉപദേശം തരുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ആ ബോട്ടിനെ നയിക്കുവാനുള്ള ആ ഒരു ക്യാപ്റ്റൻ ആയിട്ടുള്ള നമ്മളുടെ ഗുരുവിനെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ ഉപദേശപ്രകാരം അനുകൂലമായ കാറ്റിന്റെ ദിശയിലേക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ മുന്നേറുവാനായിട്ട് വിടുകയാണെങ്കിൽ, നമുക്ക് ഇതെല്ലാം മുതലെടുത്ത് ഒരു മനുഷ്യൻ തന്റെ ശരീരം ഉപയോഗിച്ച് ഈ ഭൗതിക അസ്തിത്വം ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ചില്ലെങ്കിൽ, ഇത്രയെല്ലാം സൗകര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. ഒരു മനുഷ്യ ശരീരം തന്നിരിക്കുന്നു. ആ മനുഷ്യ ശരീരം ഉപയോഗിച്ച് നമുക്ക് ആ ഭഗവാന്റെ ഉപദേശത്തെ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ആചാര്യന്റെ നിർദ്ദേശങ്ങളെ കണക്കിലെടുത്ത് അത് പ്രകാരം സാധനകളെല്ലാം പ്രവർത്തിച്ച് നമുക്ക് ഈ ശരീരം ഉപയോഗിച്ച് ജീവാത്മാവിനെ ഭൗതികമായ ഈ പ്രപഞ്ചത്തിന്റെ മറുകര പറ്റാം നമുക്ക്. പക്ഷെ നമ്മൾ അതിന് ശ്രമിച്ചില്ലെങ്കിലോ, ഭഗവാൻ പറയുന്നത് ഈ ഭൗതിക അസ്തിത്വം ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ചില്ല എങ്കിൽ അയാളെ തന്റെ സ്വയം ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കാം. ആത്മഘ എന്നാണ് പറയുന്നത്. അതായത് ജീവാത്മാവിനെ സ്വയം വധിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ജീവാത്മാവിനെ സ്വയം ബന്ധനത്തിലാക്കുവാൻ, വീണ്ടും വീണ്ടും ബന്ധനത്തിലാക്കുവാനായിട്ട് പരിശ്രമിക്കുക മാത്രമാണ് അയാൾ ചെയ്യുന്നത്. അല്ലാതെ ജീവാത്മാവിനെ സ്വതന്ത്രനാക്കുക എന്നുള്ള അതിനു വേണ്ടതായിട്ടുള്ളതെല്ലാം ഭഗവാൻ നമുക്ക് അനുകൂലമായിട്ട് തന്നാലും നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചില്ലെങ്കിൽ സ്വയം ആത്മാവിന്റെ ഘാതകനായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുക എന്ന്. വിദ്യതേ ഹൃദയ ഗ്രന്ഥിശ്ചിദ്യന്തേ സർവസംശയഃ ക്ഷീയന്തേ ചാസ്യ കർമാണി മയി ദൃഷ്ടേ വിലാത്മനി. ഹൃദയത്തിലെ കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചു കളഞ്ഞ്, എല്ലാ സംശയങ്ങളെയും മുറിച്ചു കളഞ്ഞ് ഭഗവാനെ പരമ്പൊരുളായി മനസ്സിലാക്കുന്നത് വഴി നമ്മുടെ കർമ്മഫലങ്ങളെയെല്ലാം ഇല്ലാതാക്കാം. അങ്ങനെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുന്നത് വഴി നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഭക്തിയോഗം എന്നുള്ളത് ഇതുപോലെ ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭവസാഗരത്തെ നമുക്ക് മറികടക്കുവാൻ സാധിക്കും എന്നുള്ള ഉപദേശങ്ങളാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഭക്തിയോഗം ഭഗവാന്റെ ഉപദേശങ്ങളാൽ മാത്രമല്ല, ആ ശുദ്ധഭക്തനെ നമ്മൾ സേവിക്കുക വഴി നമ്മിൽ ഭക്തി ഉണരുവാനായിട്ട് സാധിക്കുന്നു. സത്സംഗത്തിലൂടെ, ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നു. തുളസി ദേവി ഭഗവാന്റെ പ്രിയ ഭക്തയാണ്. ആ തുളസി ദേവിയെ സേവിക്കുന്നത് വഴി നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നു. തുളസി ദേവി നമ്മുടെ വീട്ടിന് മുന്നിൽ എല്ലാവരും 1-2 തുളസി ചെടിയാണെങ്കിലും നട്ട് വളർത്തണം. ആ തുളസിക്ക് ദിവസവും വെള്ളം ഒഴിക്കണം, അതിന് ഒരു വിളക്ക് കൊളുത്തി വെക്കണം, തുളസി ദേവിക്ക് പ്രദക്ഷിണം വെക്കണം. ആ തുളസിയില ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോൾ തുളസിയില അർപ്പിച്ചുകൊണ്ട്, ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടവളാണ് തുളസി ദേവി. ആ ഭഗവാന്റെ കാൽക്കൽ ഒരു തുളസി ഇതൾ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ ഭഗവാന് നിവേദിക്കുന്ന നിവേദ്യത്തിൽ തുളസിയില അർപ്പിക്കണം. അങ്ങനെ നമുക്ക് ആ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാരെ നമ്മൾ സേവിക്കുക, അവരെ ആരാധിക്കുക, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെയെല്ലാം നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കാം. സത്സംഗത്തിലൂടെ, ഭഗവാന്റെ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമുക്ക് വർദ്ധിപ്പിക്കാം. അതുകൂടാതെ എന്തെല്ലാം ചെയ്യണമെന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ ഭക്തി വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ, അങ്ങനെയുള്ള ഭക്തന്മാർ തനിക്ക് വളരെ വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ
അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, ഭക്തി സേവനത്തിലൂടെ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്ന ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണോ, അല്ല ഭഗവാന് രൂപമില്ല എന്ന് കരുതി അവ്യക്തിഗതമായ പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ആ ഒരു ഉപാസകരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ രണ്ട് വിധത്തിലുള്ള ആധ്യാത്മികവാദികളുണ്ട്. ഒന്ന് വ്യക്തിഗതവാദികൾ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നു, വിഗ്രഹത്തെ ആരാധിക്കുന്നു. അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നില്ല, പിന്നെയോ അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിച്ച് അവർ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനെ ധ്യാനിക്കുന്നു? ഒന്നുകിൽ ഭഗവാന്റെ നിരാകാരമായ രൂപത്തെ ധ്യാനിക്കുവാൻ സാധ്യമല്ല, അതുകൊണ്ട് ബ്രഹ്മജ്യോതി അവർ ധ്യാനിക്കുന്നു. അങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് അവർ മുന്നേറുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവർ ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിച്ച് ഭഗവാനെ സേവിക്കുന്നു. അങ്ങനെയുള്ളവരെ വ്യക്തിഗതവാദികൾ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മജ്ഞാനത്തിന് പ്രവർത്തിക്കുന്നവർ. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമോ മതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം അതാണ്. ഭഗവാന്റെ വ്യക്തിപരമായ രൂപത്തെ, ഭഗവാന്റെ കൃഷ്ണ വിഗ്രഹത്തെ അല്ലെങ്കിൽ വിഷ്ണു വിഗ്രഹത്തെ, നാരായണ വിഗ്രഹത്തെ, ശ്രീരാമചന്ദ്രന്റെ വിഗ്രഹത്തെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു വ്യക്തിയായി കണക്കാക്കി ആരാധിക്കുന്നവരാണ് ശ്രേഷ്ഠതയുള്ളവർ എന്ന് ഭഗവാൻ പറയുന്നു. ഏ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ചാകൂടസ്ഥമചലം ധ്രുവം സന്നിയമ്യേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവാ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷേ അങ്ങനെ ഭഗവാൻ പറയുന്നത് വ്യക്തിശൂന്യ ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരും അവർ അതിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ, അതിൽ മുന്നേറുവാൻ സാധിച്ചാൽ അവർക്കും ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ അത് കുറച്ച് കഷ്ടമുള്ളതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷെ അവരെന്തെല്ലാം ചെയ്യണം? ഭഗവാൻ ഇവിടെ പറയുന്നു, ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കണം. പിന്നെയോ എല്ലാവരിലും സമഭാവനയോടെ, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ആ ജീവാത്മാവുണ്ട്, ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് എല്ലാവരെയും സുഹൃത് ഭാവേന കണ്ടുകൊണ്ട്, പിന്നെ ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നു? അവർ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും നമ്മളുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കാത്ത അവ്യക്തമായ, നമുക്കൊരു വ്യക്തമായ രൂപം ലഭിക്കുവാൻ സാധ്യമല്ലാത്ത സർവവ്യാപ്തമായ എല്ലാ ദിക്കിലും ഭഗവാന്റെ ശക്തി നിറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഈ അവ്യക്തിഗതവാദികൾ ഭഗവാനെ ആരാധിക്കുന്നത് അങ്ങനെയുള്ള ഭഗവാന്റെ ശക്തിയെയാണ്. സർവത്തെയും ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ ശക്തി, അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ അങ്ങനെ ആരാധിക്കുന്നവർ ഒടുവിൽ ഭഗവാനെ തന്നെ പ്രാപിക്കുന്നു. ഭഗവാനെ പ്രാപിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നില്ല. അവർക്കും ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കുവാൻ സാധിക്കുന്നുണ്ട്, ബ്രഹ്മനിർവാണം പ്രാപിക്കുവാൻ അവർക്കും സാധിക്കും. പക്ഷേ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ക്ലേശോധികതരസ്തേഷാം അവ്യക്ത അസക്തചേതസാം അവ്യക്ത ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. ഇങ്ങനെ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അവർക്ക് ക്ലേശോ അധികതരസ്തേഷാം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവർക്ക് കുറച്ച് ക്ലേശമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണ്? ശരീരികൾക്ക്, അതായത് നമ്മൾ ശരീരം ധരിച്ചവരാണ്, ശരീരത്തെ ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ. ഈ വഴിക്കുള്ള മുന്നേറ്റം, അതായത് ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് രൂപമില്ലാത്ത ഒന്നിനെ മനസ്സിൽ സങ്കല്പിക്കുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. അപ്പോൾ മനസ്സിൽ ധ്യാനിക്കണം,
രൂപമില്ലാത്ത ഒരു വസ്തുവിനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം അവർക്ക് സാക്ഷാത്കാരം ലഭിക്കുവാൻ. അപ്പോൾ അത് വളരെ പ്രയാസമുള്ളതാണ് എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, അവ്യക്തിഗതവാദികൾ ധ്യാനിക്കുന്നത് ഇങ്ങനെ ഒരു തേജോ പുഞ്ചത്തെ, ഒരു പ്രകാശത്തെ, അങ്ങനെയാണ് അവ്യക്തിഗതവാദികൾ ധ്യാനിക്കുന്നത്. അതായത് ഭഗവാന്റെ ശരീരത്തിന്റെ ജ്യോതി, ബ്രഹ്മജ്യോതി, അതിനെയാണ് അവർ ധ്യാനിക്കുന്നത്. അങ്ങനെ രൂപമില്ലാത്ത ഒന്നിനെ ധ്യാനിക്കുന്നത് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് അവർക്ക് പുരോഗതി കുറച്ച് കഷ്ടമായിരിക്കും, പ്രയാസമുള്ളതായിരിക്കും എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആരാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹ രൂപം അത് ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. കാരണം എന്താണ്? ആ ഭഗവാൻ അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തെ പല വിധത്തിൽ, 5 വിധത്തിലുള്ള അർച്ചാവിഗ്രഹത്തെ നമുക്ക് ഉണ്ടാക്കുവാൻ സാധിക്കും. ഒന്ന് മണ്ണുകൊണ്ട്, ഒന്ന് കല്ലുകൊണ്ട്, ഒന്ന് മെറ്റൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു. 5 മെറ്റൽ കൊണ്ട്, ലോഹങ്ങളെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു. പിന്നീട് നമ്മൾ ഏതെങ്കിലും ഫോട്ടോ, നമ്മൾ ചിത്രം വരച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ആരാധിക്കുന്നുണ്ട്. അതും ഭഗവാന്റെ വിഗ്രഹാരാധന തന്നെയാണ്. അതിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. പിന്നെ മാനസികമായ ധ്യാനം, നമ്മൾ മനസ്സിൽ ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. അങ്ങനെ 5 വിധത്തിലുള്ള വിഗ്രഹാരാധന വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് സാക്ഷാത്കാരത്തിന് പ്രാപിക്കുവാൻ സാധിക്കുന്നതാണ്. അതെല്ലാം ഭഗവാന്റെ നേരിട്ടുള്ള അർച്ചാവിഗ്രഹം എന്നുള്ള അവതാരമാണ് എന്ന് പറയുന്നു. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാകില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ ഈ അർച്ചാവിഗ്രഹം എന്നുള്ളത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമുക്ക് ഭഗവാനെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആധ്യാത്മികനായ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കുവാൻ സാധ്യമല്ല, അദ്ദേഹത്തെ കാണുവാനേ സാധ്യമല്ല. അങ്ങനെയുള്ളപ്പോൾ ഈ അർച്ചാവിഗ്രഹം ഭഗവാന്റെ ഒരു രൂപമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അതുവഴി നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ, ഭഗവാനെ ആരാധിക്കുവാൻ, അങ്ങനെ ഭഗവാനെ നമ്മൾ സേവിച്ച് ഭഗവാന്റെ ഭക്തിയിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതിനുള്ള ആധികാരികമായിട്ടുള്ള ആ ഒരു ഉപാധിയാണ് ഭഗവാന്റെ അർച്ചാവിഗ്രഹം. എങ്ങനെയാണോ തപാൽ പെട്ടിയിൽ കത്തിട്ടാൽ അത് ഉദ്ദേശിച്ച സ്ഥലത്ത് ചെന്നെത്തുന്നത്, അതുപോലെ ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തെ നമ്മൾ ആരാധിക്കുന്നത് വഴി അത് നേരെ ഭഗവാനിൽ തന്നെ ചെന്ന് ചേരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമുക്ക് അല്ലാതെ ഭഗവാനെ ആരാധിക്കുവാനായിട്ട്, ഭഗവാന്റെ രൂപം ആരാധിക്കുവാൻ ഈ ഭൗതിക ശരീരം കൊണ്ട് നമ്മൾ പരിശുദ്ധരാകാതെ ഭഗവാനെ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുകയില്ല. അപ്പോൾ പരിശുദ്ധരാകുന്നത് വരെ നമുക്ക് ഭഗവാനെ നേരിട്ട് ആരാധിക്കാനുള്ള ഒരു ഉപാധിയാണ് ഭഗവാന്റെ അർച്ചാവിഗ്രഹം. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. പക്ഷേ ഭഗവാൻ പറയുന്നപ്പോൾ അവ്യക്തിഗതവാദികൾക്ക് ക്ലേശോ അധികതരസ്തേഷാം എന്ന് ഭഗവാൻ പറഞ്ഞു. അവർക്ക് ഭഗവാനെ ആരാധിച്ച് മുന്നേറുവാനായിട്ട് കുറച്ച് ക്ലേശമാണ്. പക്ഷേ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവർക്ക്, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സദാസമയവും സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അവരുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് വളരെ എളുപ്പമാണ്. ഭഗവാൻ തന്നെ സ്വയം അവരെ രക്ഷപ്പെടുത്തുന്നു. എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തെ എന്താണ് മൃത്യു സംസാര സാഗരം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. മൃത്യു എപ്പോഴും മൃത്യു ലോകമാണ് ഇത്. ഈ ഭൗതിക പ്രപഞ്ചം, ഇവിടെ മൃത്യു ഉണ്ട്, പുനർജന്മമുണ്ട്, ജനനവും മരണവും ഉള്ള ഒരു ലോകമാണ് ഇത്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ച മൃത്യു സംസാര സാഗരം എന്നാണ് ഭഗവാൻ പറയുന്നത്. സംസാര സാഗരമാണിത്. ഈ സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ സ്വയം നമ്മളെ കരകയറ്റുമെന്ന് പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണെങ്കിൽ സദാസമയവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകി നമ്മൾ ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സർവകർമ്മങ്ങളെയും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ വേഗത്തിൽ
ഈ ജനന മരണങ്ങളുടെയും മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ കരകയറ്റുന്നു. പിന്നീട് നമുക്ക് ഒരിക്കലും ഇവിടെ തിരിച്ചു വരേണ്ടതായിട്ടില്ല. ഭഗവത് കൃപയാൽ താമസം വിന ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാകും എന്നതിനാൽ ഭക്തന്മാർ വളരെ ഭാഗ്യശാലികളാണ് എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശുദ്ധമായ ഭക്തിയുത സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമ അതിശയവും വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും മനസ്സിലാകും. അതായത് ഭഗവാന്റെ ആ ഒരു മഹിമ, നമ്മൾ ഭഗവാന്റെ ആശ്രിതരാണ്, എല്ലായ്പ്പോഴും നമുക്ക് ഭഗവാന്റെ ആശ്രിതത്വത്തിൽ ഇരിക്കുന്നതാണ് ശ്രേഷ്ഠം എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നു. ഭഗവത് സേവനമാണ് അയാളുടെ കർത്തവ്യം. അത് നിർവഹിക്കാത്ത പക്ഷം മായയുടെ സേവനത്തിലായിരിക്കും ഏർപ്പെടേണ്ടി വരിക. നമുക്ക് രണ്ട് ചോയ്സേ ഉള്ളൂ. ഒന്നുകിൽ ഭഗവാന്റെ സേവനം ചെയ്ത് ഇവിടെ നിന്ന് മുക്തരാകാം, അല്ലെങ്കിലോ മായയുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഇരിക്കേണ്ടി വരും. നിത്യബദ്ധനാകുക അല്ലെങ്കിൽ നിത്യമുക്തനാകുക, ഏത് വഴി തിരഞ്ഞെടുക്കണം നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഭഗവാൻ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കണം, കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കുക എന്നതല്ലാതെ മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണനെ പ്രീതിപ്പെടുത്തലാണ് അയാളുടെ ജീവിത ഉദ്ദേശം. അപ്പോൾ എങ്ങനെ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നു? ലളിതമാണ് പ്രക്രിയ. തന്റെ പ്രവൃത്തി ചെയ്യുക, അതോടൊപ്പം തന്നെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതീന്ദ്രിയമായ ഈ ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കും. ഇങ്ങനെ സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശുദ്ധ ഭക്തനെ അതിവേഗത്തിൽ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കാമെന്ന് ഇവിടെ പരമപുരുഷൻ സ്വയം വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വളരെ ഭക്തന്മാർ വളരെ അനുഗ്രഹശാലികളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമുക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട, ഭഗവാൻ തന്നെ സ്വയം നമ്മളെ ഇവിടെ നിന്ന് മുക്തരാക്കും. നമ്മൾ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. സദാസമയവും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരുന്നാൽ മാത്രം മതി. ഭഗവാൻ സ്വയം നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അതിന് വേറെ ആരെയും പറഞ്ഞു വിടുന്നു എന്നല്ല ഭഗവാൻ പറഞ്ഞത്, ഞാൻ തന്നെ സ്വയം ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന് മറ്റ് ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. കാരുണ്യ അതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി അന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. അപ്പോൾ നമുക്കറിയാം, സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് സ്വയം നീന്തി രക്ഷപ്പെടുക എന്നുള്ളത് വളരെ കഷ്ടമാണ്. ആരെങ്കിലും ഒരാൾ വന്ന് അയാളെ രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ സ്വയം വന്ന് നമ്മളെ രക്ഷിക്കും എന്നിവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇനി എട്ടാമത്തെ, ഇപ്പോൾ ഇവിടെ നമ്മുടെ മൃത്യു സംസാര സാഗരത്തിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ എത്രമാത്രം അപകടത്തിൽപ്പെട്ട ഒരു ജീവിതത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. മനുഷ്യ ശരീരം ഉണ്ടെങ്കിലും നമ്മൾ ആ മായയുടെ പിടിയിൽ പെട്ടുകൊണ്ട് നമ്മളുടെ ആപത്തിനെ, നമ്മൾ പെട്ടിരിക്കുന്ന അപകടത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ഉണ്ട് ഇവിടെ, ഭഗവാൻ നമ്മളെ വിളിക്കുന്നു. ഭഗവാൻ തന്റെ ഗരുഡ വാഹനത്തിൽ ഏറി വന്ന് നമ്മളെ വിളിക്കുന്നു. ഭഗവാൻ കൈ കാണിക്കുന്നുണ്ട്. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളെ രക്ഷിക്കുവാനായിട്ട് ഭഗവാൻ കൈ കാണിക്കുന്നു. നമ്മൾ ഒന്ന് തിരിഞ്ഞ് ഭഗവാനെ നോക്കിയാൽ മതി. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഇന്ദ്രിയ സുഖഭോഗത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഭഗവാന്റെ നേരെ തിരിയുവാൻ പോലും സമയമില്ല. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം, ഒരാൾ മരത്തിൽ നിന്ന് തൂങ്ങി നിൽക്കുകയാണ്. അതാണ് നമ്മുടെ അവസ്ഥ. എപ്പോൾ വേണമെങ്കിലും പിടിവിട്ടാൽ ഏത് കയത്തിൽ എങ്ങനെ വീഴുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അടുത്ത ജന്മം എന്തായിരിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള അവസ്ഥയിൽ താഴെ സർപ്പങ്ങൾ നമ്മളെ വിഴുങ്ങാൻ കാത്തിരിക്കുന്നു. ഒരാനയാണെങ്കിൽ ആ ഭൗതികമായ വൃക്ഷത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ക്ലേശങ്ങളുടെ ഒരു ഭാരം തന്നെ നമ്മുടെ ചുമതലയിൽ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ അതുകൂടാതെ 2 എലികൾ ആ മരത്തിന്റെ കൊമ്പ് കരണ്ടുകൊണ്ട് അതിനെ എപ്പോൾ വേണമെങ്കിലും മുറിഞ്ഞ് നമ്മൾ എപ്പോൾ വേണമെങ്കിലും കയത്തിൽ വീഴാം. അങ്ങനെയുള്ള അവസ്ഥയിൽ, അങ്ങനെയുള്ള ദുസ്സഹമായ ഒരു അവസ്ഥയാണ്. പക്ഷെ ആ അവസ്ഥയിലും ഇയാൾ ചെയ്യുന്നത് എന്താണ്? മുകളിലെ തേനീച്ചക്കൂട്ടിൽ നിന്ന് ഇറ്റിറ്റായിട്ട് തേൻ വീഴുന്നുണ്ട്. അത് നക്കുവാൻ, ആസ്വദിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതായത് എപ്പോഴെങ്കിലും വീണ് കിട്ടുന്ന ഒരു തുള്ളി സുഖത്തിനെ അത് തന്നെ ജീവിതം എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ മരണവെപ്രാളം കാണിക്കുന്നു. എത്രമാത്രം ദുഃഖങ്ങളും ക്ലേശങ്ങളും വന്നു പെട്ടാലും നമ്മൾ അതിന് നേരെ
അതിനെ തിരിയുന്നില്ല, അതിന് വിപരീതമായിട്ട് നമ്മൾ നോക്കുന്നില്ല. എന്തുകൊണ്ട് നമ്മൾ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നു? ഈ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തിയില്ലേ എന്ന് നമ്മൾ ആലോചിക്കുന്നില്ല. അതിന് പകരമോ ആ ക്ലേശങ്ങളുടെ നടുവിലും ചിലപ്പോൾ ഒരു ചെറിയ സന്തോഷം, സുഖം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് ജീവിതമാണ്, ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ, എനിക്ക് മാത്രമല്ലല്ലോ എന്നുള്ള ചിന്തയാണ് നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിൽ നിന്ന് മുക്തി നേടാം, പരിപൂർണമായിട്ട് മോചനമുണ്ട്. അതിന്റെ വഴി എന്താണ് എന്ന് ആലോചിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ഭഗവാന്റെ നേരെ തിരിയുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സംസാര സാഗരം. ഇത്രയേറെ മായ എന്നുള്ളത് ഇത്രയേറെ കഠിനമാണ്. നമുക്കതിൽ നിന്ന് മോചനം എന്നുള്ളത് വളരെ വളരെ വിരളമായിട്ടേ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആശ്രയത്തിൽ എത്തിയാൽ മാത്രമേ ഈ മായയിൽ നിന്നുള്ള മുക്തി നമുക്ക് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതിനുള്ള വഴി ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇത് അവരോഹണ ക്രമത്തിലാണ്. അതായത് ഏറ്റവും ആദ്യം 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഉത്കൃഷ്ടമായ ഭക്തിയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അതിന് താഴെ അതിനേക്കാൾ കുറച്ചുകൂടെ കുറഞ്ഞത് അങ്ങനെ വന്നിരിക്കുന്നു. ഭഗവാൻ അങ്ങനെയാണ് അവരോഹണ ക്രമത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈ ശ്ലോകം 8ാമത്തെ ശ്ലോകമാണ്. അത്യുത്കൃഷ്ടമായ ഭക്തി, ശുദ്ധമായ ഭക്തി, കേവല ഭക്തി എന്നെല്ലാം പറയും. പരിശുദ്ധമായ ഭക്തി, അതാണ് ഈ 8ാമത്തെ ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. മയ്യേവ മന ആധത്സ്വ, എന്നിൽ മാത്രം മനസ്സുറപ്പിച്ച ബുദ്ധിയെ വ്യാപരിക്കുക. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ബുദ്ധി കൊണ്ട് നമ്മൾ വേറൊന്നും വിചാരിക്കരുത്, വേറൊന്നും ചിന്തിച്ച് മനസ്സിലാക്കി അതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊന്നും നമ്മൾ ആലോചിക്കാൻ പോകണ്ട. പിന്നെയോ ആ ഭഗവാനിൽ നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കുക. ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവകൾ ചെയ്യുക എന്നല്ലാതെ നമ്മൾ ആ ഭൗതികമായ ഒന്നിനെ കുറിച്ചും നമ്മൾ ആലോചിക്കരുത്. നമ്മൾ സ്വയം ഒരു തീരുമാനം എടുക്കരുത്. പിന്നെയോ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കുക, അത്രമാത്രം. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അതാണ് ശുദ്ധമായ ഭക്തി. നമ്മൾ ആ ബുദ്ധി ഉപയോഗിച്ച്, നമ്മളിപ്പോൾ ബുദ്ധി ഉപയോഗിച്ച് കാശുണ്ടാക്കാൻ പരിശ്രമിക്കുന്നു, നമ്മുടെ ഭൗതികമായ ഓരോരോ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ഉറപ്പിക്കണം. ആ ബുദ്ധി ഉപയോഗിച്ച് ഭഗവാനെ സേവിക്കണം, അത്രമാത്രം. വേറെ ഒന്നും നമ്മൾ ചെയ്യാനില്ല. അതാണ് കേവല ഭക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോൾ ഇവിടെ ഹരിദാസ് ഠാക്കൂറിനെയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇതേപോലെ നാമാചാര്യ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതായത് അദ്ദേഹം ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം 3 ലക്ഷം നാമം അദ്ദേഹം ഉച്ചരിക്കുമായിരുന്നു ഒരു ദിവസം. ഹരേ കൃഷ്ണ മഹാമന്ത്രം, അത് ആ നാമം ഉച്ചരിച്ച് കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന്റെ ആഹാരമോ ഉറക്കമോ എല്ലാം ചെയ്യുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ എന്ന് പേരിട്ടു. അദ്ദേഹം നിരന്തരം ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും അത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കാനും വേണ്ടിയിട്ട് തന്റെ ജീവിതത്തെ ഒഴിഞ്ഞുവെച്ചു. അല്ലാതെ വേറൊന്നിനും തന്റെ ജീവിതത്തെ വിനിയോഗിച്ചില്ല. ആ ഭഗവാൻ പറഞ്ഞതുപോലെ മനസ്സിനെയും ബുദ്ധിയെയും ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. അതായത് നിരന്തരം ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് കേവല ഭക്തി എന്ന് പറയുന്നത്. അത് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതാണ് ഇപ്പോൾ പ്രഭുപാദ നമ്മളോട് പറയുന്നത്. നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിക്കുവാനുള്ള ശക്തിയില്ല. കാരണം നമ്മൾ ഭൗതികമായിട്ട് നമ്മുടെ മനസ്സ് കലുഷിതമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സാധന ഭക്തി അഭ്യാസ യോഗയുക്തേന അഭ്യാസം പരിശീലനം ചെയ്യണം. ഇങ്ങനെ ഭഗവാനെ ആരാധിക്കുവാനുള്ള പരിശീലനങ്ങൾ നവവിധ ഭക്തിയുടെ സേവനത്തിലൂടെ ശ്രവണം, കീർത്തനം, സ്മരണം മുതലായ ആ ഭക്തിയുടെ പരിശീലനത്തിലൂടെ ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അതുവഴി
നമുക്ക് ആ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം വളർന്നു വരുന്നു. അങ്ങനെ ഭക്തിയിലേക്ക് നമുക്ക് മുന്നേറുവാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ നാമജപം ചെയ്യുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ ലീലകളെയെല്ലാം സ്മരിക്കുക, ഭഗവാനെ നിവേദ്യം അർപ്പിച്ച് പ്രസാദം സ്വീകരിക്കുക. അങ്ങനെ പല വിധത്തിൽ ഭഗവാന്റെ സേവകൾ ചെയ്ത് നമുക്ക് ആ ഭക്തിയിലേക്ക് മുന്നേറുവാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഇന്ന് ഭൗതിക ജീവിതത്തിൽ സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങൾ എപ്പോഴും അശുദ്ധങ്ങളാണ്. ഭക്തിയോഗം കൊണ്ട് അവയെ ശുദ്ധീകരിക്കാൻ കഴിയും. ശുദ്ധി വന്നാൽ അവയെ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പരിശുദ്ധീകരിക്കുവാനുള്ള പ്രവർത്തികളാണ് ഈ സാധനാഭക്തി. ആ സാധനാഭക്തികൾ പരിശീലിച്ച നമുക്ക് മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാകുമ്പോൾ, അവബോധം പരിശുദ്ധമാകുമ്പോൾ ഭഗവാനുമായിട്ട് നേരിട്ട് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഇനി ആ കാര്യവും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണം? അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ല എങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം? സാധനാഭക്തി നമുക്ക് ചെയ്യുവാൻ സാധ്യമല്ല, സമയമില്ല, വളരെയധികം ജോലിയുണ്ട്, ജോലി തിരക്കാണ്, വളരെ വേറെ തിരക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രവർത്തിക്കും? ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരുണ്ട്. അവർ അമ്പലങ്ങൾ കെട്ടി, ആശ്രമങ്ങൾ കെട്ടി താമസിക്കുന്നുണ്ടാകും. അവർക്ക് പല വിധത്തിലുള്ള സേവനങ്ങൾ ആവശ്യമുണ്ട്. അവരെ സേവിക്കുക. അവർക്ക് ധനമായിട്ടോ നമ്മുടെ ഫിസിക്കലായിട്ടോ നമ്മളെ കൊണ്ട് സാധിക്കുന്ന സേവനങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് അവർ ചെയ്യുന്ന ഭക്തിയുടെ സേവനത്തിന് നമ്മളൊരു സപ്പോർട്ട് അങ്ങനെ കൊടുക്കുക. അപ്പോൾ അവർ നേരിട്ട് ഭഗവാന്റെ സേവനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അവരെ നമ്മൾ സഹായിക്കുന്നത് വഴി നമ്മൾ ചെയ്യുന്ന സേവനവും ഭഗവാന്റെ സേവനത്തിലേക്കായിട്ട് മാറുന്നു. അപ്പോൾ അഭ്യാസയോഗം ചെയ്തിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാൻ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇതുപോലെ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരുടെ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് മുന്നേറുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല എങ്കിൽ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും അയാൾക്ക് പരിപൂർണ നിലയിലെത്താം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാകണം. കൃഷ്ണാവബോധ പ്രചരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടവരായി അനേകം ഭക്തന്മാരുണ്ട്. അവർക്ക് സഹായം ആവശ്യമാണ്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പരിശീലിക്കാനാവാത്തവർക്കും ഈ പ്രയത്നത്തെ സഹായിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആ ഭക്തിയോഗം പരിശീലിക്കുന്ന ഭക്തന്മാർ ഭഗവാൻ അമ്പലം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. ഭഗവാനെ കുറിച്ചുള്ള ആ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ടാകും. ഭഗവാന്റെ ഭക്തന്മാർക്ക് അന്നദാനം ചെയ്യുന്നുണ്ടാകും ദിവസവും. അല്ലെങ്കിൽ ഞായറാഴ്ച, ഇസ്കോണിലെല്ലാം ഞായറാഴ്ചകളിൽ ഫീസ്റ്റ് ഉണ്ട്, സൺഡേ ഫീസ്റ്റ്. ഞായറാഴ്ചയാണ് എല്ലാവർക്കും ഓഫീസെല്ലാം മുടക്കമുണ്ടാകുക. അതുകൊണ്ട് ഒരുപാട് ഭക്തന്മാർ ഇസ്കോണിലേക്ക് വരുന്നു ആ ദിവസം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അന്നത്തെ ദിവസം അവർ പിരിഞ്ഞു പോകാതിരിക്കാൻ എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. വീട്ടിൽ പോയി ആഹാരം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിൽ എല്ലാവരും പകുതിക്ക് വെച്ച് എണീറ്റ് പോകും. പക്ഷേ അത് ചെയ്യാതിരിക്കാൻ സൺഡേ ഫീസ്റ്റ് വെച്ചിരിക്കുന്നു. സൺഡേ ഈവനിങ് രാത്രി എല്ലാവർക്കും സദ്യ. അത് വെച്ച് കഴിഞ്ഞാൽ അത് സദ്യ ഉണ്ടിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുകയുള്ളൂ. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്യുവാനായിട്ട് അവർക്ക് ധനത്തിന്റെ ആവശ്യമുണ്ടാകും. അങ്ങനെ നമ്മളുടെ കയ്യിൽ ഭഗവാനെ സേവിക്കുന്നവർക്കുള്ള എന്തെങ്കിലും ഡൊണേഷൻ നമ്മൾ കൊടുക്കുക. അങ്ങനെ പല വിധത്തിൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനായിട്ട് അതിന് നമുക്ക് അവരെ സഹായിക്കാം. അങ്ങനെ പല വിധത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കുന്നവർക്ക് സഹായം ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. ഏതൊരു പ്രയത്നത്തിനും ആവശ്യമാണ് ഭൂമി, മൂലധനം, സംഘടന, തൊഴിൽ എന്നിവ. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ അതിന് യോജിച്ച സ്ഥലവും പണവും, പ്രവൃത്തി ചെയ്യാൻ മനുഷ്യരും, വികസിപ്പിക്കാൻ സംഘടനയും ഒക്കെ വേണം. ഭഗവത് സേവനത്തിനും ഇതെല്ലാം ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതേ പ്രവർത്തികൾ ഭഗവാന്റെ ആ ഭക്തന്മാർക്ക് സഹായമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ആ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ഭഗവാന്റെ ഉപദേശങ്ങളാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. അതിന് ടീച്ചർമാരായിട്ട് കുറെ പേർ സഹായിക്കുന്നു, പിന്നീട് അഡ്മിന്മാരായിട്ട് കുറെ പേർ സഹായിക്കുന്നു, ടെക്നിക്കലായിട്ട് കുറെ പേർ സഹായിക്കുന്നു. ഇങ്ങനെ എല്ലാവരുടെയും സഹായം മൂലമാണ് ഇപ്പോൾ ഇസ്കോൺ മംഗളൂരു അമ്പലത്തിന് ഇതേപോലെ ഓൺലൈൻ ക്ലാസ് എല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ ആ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഇതേപോലെ ആ ഭഗവാന്റെ ഭക്തന്മാരെ നമുക്ക് പല വിധത്തിൽ സഹായിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇസ്കോണിൽ നിന്ന് ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. അവരിപ്പോൾ ഒരു 1.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അവിടെ അവർ മനോഹരമായിട്ടുള്ള ഒരു അമ്പലം പണിയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളാൽ സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവർക്കത് സഹായം ചെയ്ത് സഹായിക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ മനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടുവാനും സഹായകമാകും. അപ്പോൾ ഇതുപോലെ നമ്മളുടെ അമ്പലത്തിന്റെ ഒരു ചെറിയ ഒരു അവിടുത്തെ ദൈനംദിന പൂജകളുടെ കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റാകുന്ന സേവകൾ വേണമെങ്കിൽ അമ്പലത്തിലേക്ക് കൊടുക്കാം. അല്ലെങ്കിൽ അവർ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അമ്പലം പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് തറക്കല്ലെല്ലാം ഇട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് ആകുന്നവർക്ക് ആവുന്ന മാതിരി അവരെ അമ്പലം പണിയാനുള്ള സഹായം അവർക്ക് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ അധൈതദപ്യശക്തോസി കർത്തും മതിയോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരുയതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുവാൻ ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയാണ് സർവകർമ്മഫലങ്ങളെയും ത്യജിക്കുക? ചിലരുണ്ട്, വളരെ വളരെ ധനമുള്ളവർ എന്ത് ചെയ്യും? ഒരു അനാഥാലയത്തിന് അല്ലെങ്കിൽ ഒരു ആശുപത്രിക്കെല്ലാം ഡൊണേഷൻ കൊടുക്കും, വളരെയധികം. കാരണം അതുവഴി അവർ സമ്പാദിച്ചു കൂടി അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ് അവരുടെ സമ്പത്ത്. ആ സമ്പത്ത് അവർ ദാനം ചെയ്യുമ്പോൾ, ഒരു നല്ല കർമ്മത്തിന് വേണ്ടി ദാനം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലത്തെ അവർക്ക് അങ്ങനെ ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മഫലം അയാളെ ബാധിക്കും. അപ്പോൾ ആ കർമ്മഫലത്തെ അങ്ങനെ ഉപേക്ഷിക്കുക. നല്ല ഒരു കാര്യത്തിന്, ചാരിറ്റി എന്ന് പറയും നമ്മൾ, ആ ദാനം ചെയ്യുന്നത് വഴി അന്നദാനത്തിന് അല്ലെങ്കിൽ അനാഥാലയത്തിന് അല്ലെങ്കിൽ ആശുപത്രികൾക്ക്, സ്കൂള് തുറക്കാൻ എല്ലാം നമ്മൾ ദാനം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തെ അങ്ങനെ ദാനം ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ത്യജിച്ചുകൊണ്ട് നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കും. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ശാന്തിരനന്തരം. നിനക്ക് ഇതും പരിശീലിക്കാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ, അതായത് കർമ്മഫലത്യാഗം അതും ചെയ്യുവാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനം ആർജിക്കുവാൻ വേദങ്ങൾ, പുരാണങ്ങൾ മുതലായവ പഠിച്ചിട്ട് ഭഗവത്ഗീത, ഭാഗവതം മുതലായവ വായിച്ചുകൊണ്ട് ജ്ഞാനം ആർജിക്കുവാൻ ശ്രമിക്കുക. ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക എന്നുള്ളത്. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടം അത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. കാരണം ഈ കർമ്മഫലങ്ങൾ നമ്മൾ ആ ജ്ഞാനം ആർജിക്കുമ്പോൾ, ജ്ഞാനം ആർജിച്ച് ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ഭഗവാനെ ധ്യാനിച്ചു വരുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങളെ എല്ലാം നമ്മളിൽ നിന്ന് നമുക്ക് ഉപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നു. കാരണം ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കുന്നു. ആ കർമ്മഫലത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നതോടുകൂടി നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാനാകാത്തവർ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുകയാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ ജ്ഞാനത്താൽ തന്റെ സ്വരൂപം എന്ത് എന്നറിയാൻ അയാൾക്ക് കഴിയും. ക്രമേണ ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴി തെളിയിക്കും. ആ ജ്ഞാനാർജനം കൊണ്ട് ഭഗവാനെ ധ്യാനിക്കുന്നതിന്റെ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. ധ്യാനത്തിൽ ക്രമേണ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ധ്യാനത്തോടുകൂടി നമുക്ക് ആ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. എന്തായാലും കർമ്മഫലങ്ങളെ ത്യജിക്കണം. കർമ്മഫലങ്ങളെ ത്യജിക്കാതെ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുകയില്ല. അപ്പോൾ കർമ്മഫലങ്ങളെ എന്ത് ചെയ്യണം? നമ്മൾ നല്ല ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അല്ലാതെ ദാനം ചെയ്യുക വഴി ആ കർമ്മത്തിന്റെ ഫലത്തെ നമുക്ക് ത്യജിക്കുവാനായിട്ട് സാധിക്കുന്നു.
പക്ഷേ ഇതിനെക്കാട്ടിലും എല്ലാം ശ്രേഷ്ഠം ഭഗവാൻ ആദ്യം പറഞ്ഞത് ഇതെല്ലാം അത് സാധ്യമല്ലെങ്കിൽ ഇത് സാധിക്കുക, അത് സാധ്യമല്ലെങ്കിൽ ഇത് സാധിക്കുക. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആ നേരിട്ടുള്ള കൃഷ്ണാവബോധത്തോടെയുള്ള ഭഗവാന്റെ സേവനമാണ്. അങ്ങനെ ഭഗവാന്റെ ഭക്തരാകുന്നവർ അവരുടെ ഗുണങ്ങളെ കുറിച്ച് പറയാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ അവബോധം പരിശുദ്ധമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആ നല്ല ചീത്ത ഗുണങ്ങളെല്ലാം പോയിട്ട് നമ്മിൽ ആ ദൈവികമായ ഗുണങ്ങൾ വളർന്നു വരുവാൻ തുടങ്ങുന്നു. ആ ദൈവികമായ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാൻ പറയും. തന്റെ ഭക്തനിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ഗുണങ്ങളുള്ള ഭക്തനെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാ മൈത്ര കരുണയേവച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ടഃ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിത മനോ ബുദ്ധിർ യോ മദ്ഭക്തഃ സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോൾ മാത്സര്യം മറ്റു ജീവജാലങ്ങളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് മത്സരമോ അസൂയയോ ഒന്നുമില്ല മനസ്സിൽ. കാരണം തനിക്കുള്ളത് തന്റെ കർമ്മഫലം അനുസരിച്ച് തനിക്ക് വരേണ്ടത് തനിക്ക് വരും എന്നുള്ള അറിവുള്ളയാളാണ് ഭക്തൻ. കൂടാതെ സർവ്വ ജീവജാലങ്ങളും സുഹൃത്തായിക്കൊണ്ട് പെരുമാറുന്നു. എല്ലാ ജീവജാലങ്ങളും തന്നെ പോലെ തന്നെ ജീവാത്മാവാണ്. എല്ലാവരുടെയും ഉള്ളിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരോടും കരുണയോടുകൂടി പെരുമാറുന്നു. ഒന്നിലും അവകാശബോധമില്ല. കാരണം എല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഇവിടെ ആർജിച്ചത് നമുക്ക് കൊണ്ടുപോകാനും സാധ്യമല്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാം ഭഗവാന് വേണ്ടി ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോകണം. അതുകൊണ്ട് ആ അറിവുണ്ടാകുന്ന ഭക്തന് എല്ലാം ഭഗവാന്റേതാണ്, നമ്മുടേതായിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന്. അതുകൊണ്ട് അവകാശബോധമോ മിഥ്യാഹങ്കാരമോ, കർമ്മം ചെയ്യുന്നത് താനാണ് എന്നുള്ള അഹങ്കാരമാണ് മിഥ്യാഹങ്കാരം. അല്ല, ഭഗവാന്റെ അനുമതിയില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള അറിവാണ് ജ്ഞാനം. അങ്ങനെ മിഥ്യാഹങ്കാരമില്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ് സുഖ ദുഃഖങ്ങൾ. അവ ഇന്ദ്രിയങ്ങളിൽ നിന്ന് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അതിൽ ആശങ്കപ്പെടാതെ ക്ഷമാശാലിയായി സദാ സംതൃപ്തനായിക്കൊണ്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ച ആ ഭക്തൻ ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടവനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ സുദാമാവ് കുചേലന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭഗവാൻ എത്രമാത്രം പ്രിയപ്പെട്ടവനായ, എത്രമാത്രം ദാരിദ്ര്യമുണ്ടെങ്കിലും സദാസമയവും ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിന്നിരുന്നു കുചേലൻ. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹവും അദ്ദേഹത്തിന് ലഭിച്ചു. യസ്മാനോ ദ്വിജതേ ലോകോ ലോകാനോ ദ്വിജതേ ചയഃ ഹർഷാമർഷഭയോദ്വേഗൈർമുക്തോ യഃ സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഭക്തൻ എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് ദുഃഖങ്ങളൊന്നും കൊടുക്കാതെ, മറ്റുള്ളവരാൽ ദുഃഖങ്ങളൊന്നും അനുഭവിക്കാതെ, മറ്റുള്ളവർ തന്നോട് എന്തെല്ലാം അപ്രീതികരമായിട്ട് കാണിച്ചാലും അതിലൊന്നിലും ആശങ്കകളൊന്നും ഇല്ലാതെ അസ്വസ്ഥനാകാതെ സുഖദുഃഖങ്ങളും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അനപേക്ഷഃ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്തഃ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സാധാരണ കർമ്മക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ധനമാർജിക്കാൻ വേണ്ടിയുള്ള പ്രയത്നം. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ മാത്രമേ ഈ ഭക്തൻ ചെയ്യുകയുള്ളൂ. അതിലൂടെ തനിക്ക് ലഭിക്കുന്നത് എന്താണോ അത് വെച്ചിട്ട് ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്യുന്നു. അല്ലാതെ സ്വയം ധനമാർജിച്ചു കൂട്ടാനുള്ള ആ ഒരു ആഗ്രഹമൊന്നും ഭക്തന് ഉണ്ടാകുകയില്ല. അതിന് വേണ്ടിയിട്ട് ആരെയും ആശ്രയിക്കുന്നില്ല. കൂടാതെ പരിശുദ്ധനായിരിക്കും, വിശുദ്ധനായിരിക്കും. എല്ലാ കാര്യത്തിലും ദക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നിപുണനായിരിക്കും, എല്ലാ അറിവും ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിരിക്കും. അങ്ങനെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ, താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം തനിക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ലാതെ
അങ്ങനെയുള്ള ഫലമുദ്ദേശിച്ചുള്ള പ്രവർത്തനമില്ലാത്ത ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യഹ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്രഹ്ലാദകുമാരൻ. പ്രഹ്ലാദകുമാരനെ ഹിരണ്യകശിപു പല പല വിധത്തിൽ കൊല്ലുവാൻ നോക്കി. എന്തെല്ലാം ചെയ്താലും പ്രഹ്ലാദന് ആരോടും ദേഷ്യമോ അല്ലെങ്കിൽ സ്വയം ദുഃഖമോ കോപമോ ഒന്നും തന്നെ വന്നില്ല. അച്ഛനോട് ഒരിക്കലും കോപം ചെയ്തിട്ടില്ല, ദേഷ്യപ്പെട്ടിട്ടില്ല പ്രഹ്ലാദകുമാരൻ. താൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറഞ്ഞ് അച്ഛന്റെ മുന്നിൽ വാദിക്കുകയും ചെയ്തിട്ടില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കുന്നു എന്നുള്ള ഒരു പരിപാവനമായ ഒരു ചിന്തയായിരുന്നു പ്രഹ്ലാദകുമാരനുണ്ടായത്. ശുഭങ്ങളെയും അശുഭങ്ങളെയും എല്ലാം ത്യജിച്ചു ഭഗവാൻ തന്നെ സംരക്ഷിക്കും എന്നുള്ള ഉത്തമമായ വിശ്വാസം, ഭഗവാനിലുള്ള പൂർണ്ണമായ വിശ്വാസം ആ പ്രഹ്ലാദകുമാരനുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ്. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതഃ സ്ഥിരമതിർഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഇതെല്ലാം ശാരീരികമായിട്ട് തനിക്ക് ലഭിക്കുന്നതാണ് എന്ന് ആ ആത്മജ്ഞാനം ലഭിച്ച ഭക്തൻ അറിയാം. ശാരീരികമായിട്ടുള്ള എല്ലാ സുഖദുഃഖങ്ങളും ദ്വന്ദ്ങ്ങളെല്ലാം ഉപേക്ഷിച്ചവനായിരിക്കും ഭക്തൻ. കാരണം അതെല്ലാം ക്ഷണികമാണ് എന്ന് ഭക്തൻ അറിയാവുന്നതാണ്. പക്ഷെ എല്ലായ്പ്പോഴും ആ ഭഗവാന്റെ ഭക്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ഒന്നിലും അലച്ചിലുണ്ടാകുന്നില്ല. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇത് ദുർവാസ മുനിയും പിന്നീട് ദുർവാസ മുനി രാജാവിനെ അംബരീഷ മഹാരാജാവിന്റെ കഥയാണിത്. അംബരീഷ മഹാരാജാവ് ത്രേതായുഗത്തിലെ ഒരു ശ്രീരാമചന്ദ്രന്റെ വംശത്തിലെ ഒരു രാജാവായിരുന്നു. അദ്ദേഹം പരിശുദ്ധ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായിട്ട് ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന് തന്റെ ചക്രത്തെ, സുദർശന ചക്രത്തെ അദ്ദേഹത്തിന് അനുഗ്രഹമായിട്ട് നൽകുന്നു. അംബരീഷ മഹാരാജാവ് ഒരു തവണ ഒരു വർഷത്തെ ഏകാദശി വ്രതം നോക്കുന്നു. ഏകാദശി വ്രതം അദ്ദേഹം നിർജ്ജലമായിട്ട് കൈക്കൊണ്ട് ദ്വാദശി ദിനത്തിൽ പാരായണ വീതിക്കൊണ്ട് അദ്ദേഹം ആ വ്രതം അദ്ദേഹം അനുഷ്ഠിച്ചു വന്നിരുന്നു. അപ്പോൾ ആ വ്രതത്തിന്റെ സമാപനമായ ഒരു വർഷം തികയുന്ന അന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ദ്വാദശി ദിനത്തിൽ അദ്ദേഹം ബ്രാഹ്മണർക്കെല്ലാം ദാനം ചെയ്ത് അവർക്ക് വേണ്ടുന്ന സദ്യയും എല്ലാം കൊടുത്തിട്ട് സ്വയം ആഹാരം കഴിച്ച് പാരണ വീടുവാനായിട്ട് ഒരുങ്ങുന്ന സമയത്താണ് ദുർവാസ മഹർഷി അവിടേക്ക് വരുന്നത്. അപ്പോൾ മഹാരാജാവ് ദുർവാസ മഹർഷിയോടും അപേക്ഷിച്ചു, എന്നോടൊപ്പം ദ്വാദശ പാരണ വീടിയിട്ട് അങ്ങ് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ദുർവാസ മുനി പറഞ്ഞു, ദ്വാദശിയല്ലേ, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള നദിയിലേക്ക് അദ്ദേഹം പോകുന്നു. നദിയിൽ പോയിട്ട് പക്ഷെ അദ്ദേഹം യോഗിയായിരുന്നു. അവിടെ യോഗനിഷ്ഠയിൽ ആണ്ട് അദ്ദേഹം അവിടെ മുഴുകിപ്പോയി. ഇവിടെ പാരണ വീടുവാൻ സമയമാകുന്നു. രാജാവിന് പരിഭ്രമമായി. അപ്പോൾ രാജാവിന്റെ ഗുരു ഉപദേശിച്ചു, അങ്ങ് നിർജ്ജലത്തിലാണ് ഉപവാസം അനുഷ്ഠിച്ചത്, അതുകൊണ്ട് തീർത്ഥം സേവിച്ചുകൊണ്ട് അങ്ങേക്ക് പാരണ വീടാം, അതുകൊണ്ട് ദോഷം വരുന്നില്ല. ദുർവാസ മുനി വന്നിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. ശരി, രാജാവ് അത് അനുസരിച്ച് ഒരു സ്പൂൺ തീർത്ഥം സേവിച്ചുകൊണ്ട് അദ്ദേഹം പാരണ വീടുന്നു. പക്ഷേ ഈ ദുർവാസ മുനി യോഗി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിന് കോപമായി. കാരണം അദ്ദേഹത്തിന്റെ പ്രത്യക്ഷത്തിലല്ലാതെ രാജാവ് ദ്വാദശ പാരണ വീടിയില്ലേ. അദ്ദേഹം ദേഷ്യപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവിടേക്ക് ഓടി വന്നുകൊണ്ട് തന്റെ ജടയിലെ ഒരു ജടയെടുത്ത് പറിച്ച് അദ്ദേഹം ഒരു കൃത്യ എന്നുള്ളൊരു രൂപത്തെ അദ്ദേഹം സൃഷ്ടിക്കുന്നു അവിടെ. ആ കൃത്യ അംബരീഷ മഹാരാജാവിനെ ആക്രമിക്കുവാനായിട്ട് വരികയാണ്. പക്ഷേ ഭഗവാൻ വിഷ്ണു അംബരീഷ മഹാരാജാവിന് തന്റെ സുദർശന ചക്രം കൊടുത്തിട്ടുണ്ട്. ആ സുദർശന ചക്രം അപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ കൃത്യയെ നിഗ്രഹിക്കുന്നു.
ആ കൃത്യയെ നിഗ്രഹിച്ചിട്ട് പിന്നീട് ആരാണ്? ദുർവാസമുനി. ദുർവാസമുനിയാലാണ് കൃത്യയുടെ ഉത്ഭവം ഉണ്ടായത്. അംബരീഷ മഹാരാജാവിനെ ദ്രോഹിക്കുവാനാണ് ദുർവാസമുനി ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ സുദർശന ചക്രം ദുർവാസമുനിയുടെ പുറകിലായി. പക്ഷെ ഈ സമയത്തെല്ലാം അംബരീഷ മഹാരാജാവ് കൈ കൂപ്പിക്കൊണ്ട് സമചിത്തനായി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിൽക്കുക. ഒരു ഭക്തനും ഒരു അഭക്തനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ദുർവാസമുനി യോഗിയായിരിക്കാം, പക്ഷെ അദ്ദേഹം ശുദ്ധഭക്തനായിരുന്നില്ല. പക്ഷെ അംബരീഷ മഹാരാജാവ് യോഗിയൊന്നുമല്ല, പക്ഷെ അദ്ദേഹം ശുദ്ധഭക്തനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് സിറ്റുവേഷനിലും അതേപോലെ സമചിത്തതയോടുകൂടി നിലകൊള്ളുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതാണ് ഭക്തനും ഒരു അഭക്തനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ ദുർവാസമുനി അവിടെ നിന്ന് ഓടുകയായി. പിന്നീട് അദ്ദേഹം ഈ സുദർശന ചക്രത്തെ പേടിച്ചിട്ട് അദ്ദേഹം ബ്രഹ്മാവിന്റെ അടുത്ത് പോയി, ശിവന്റെ അടുത്ത് പോയി, അവസാനം വിഷ്ണുവിന്റെ അടുത്തേക്കും പോയി. പക്ഷെ വിഷ്ണു പറഞ്ഞു, അങ്ങ് എന്റെ ഭക്തനെയാണ് വേദനിപ്പിക്കാൻ ശ്രമിച്ചത്, അതുകൊണ്ട് ആ ഭക്തന്റെ കാൽക്കൽ തന്നെ വീഴാതെ ഇതിനൊരു ശമനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദുർവാസമുനി ഈ ഗ്രഹങ്ങളിലെല്ലാം സഞ്ചരിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ 1 വർഷം കഴിഞ്ഞു. ആ 1 വർഷവും അംബരീഷ മഹാരാജാവ് ക്ഷമയോടുകൂടി ദുർവാസമുനി തിരിച്ചു വരുന്നത് അവിടെ കാത്തിരുന്നു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അവസാനം ദുർവാസമുനി തിരിച്ചു വന്ന അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ച് ആ സുദർശന ചക്രം അങ്ങനെ പിൻവാങ്ങുന്നു. അപ്പോൾ ഒരു ഭക്തൻ എല്ലായ്പ്പോഴും ഏത് സന്ദർഭത്തിലും ആ ദൈവികമായ ഗുണങ്ങളെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് എല്ലാത്തിനോടും സമചിത്തതയോടുകൂടി പെരുമാറാനായിട്ട് ആ ഭക്തന് സാധിക്കുന്നു. ഏതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത് പരമാ ഭക്താസ്തേതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഭക്തിയുത സേവന മാർഗം നാശരഹിതമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്താണ്? അത് ഭൗതികമല്ല, ആധ്യാത്മികമായ കർമ്മമാണ് ഈ ഭക്തിയുത സേവന മാർഗം. കാരണം ഭഗവാൻ ആധ്യാത്മികനാണ്. ആ ആധ്യാത്മികമായ ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടിരിക്കുകയാണെങ്കിലും ഈ ഭൗതികമായ ശരീരം കൊണ്ടാണ് നമ്മൾ സേവിക്കുന്നതെങ്കിൽ കൂടെ നമ്മുടെ സേവനം ആധ്യാത്മികമാകുന്നു, ശുദ്ധീകരിച്ച ഒരു സേവനമായിട്ട് മാറുന്നു. അതുകൊണ്ട് അത് നാശരഹിതമാണ്. അതുകൂടാതെ നമുക്ക് ഈ ജന്മത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മത്തിലേക്ക് അത് ക്യാരി ഓവർ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതായത് നമ്മൾ എവിടെ വെച്ച് അവസാനിപ്പിച്ചോ അവിടെ വെച്ച് അടുത്ത ജന്മത്തിൽ നമുക്ക് തുടരുവാൻ സാധിക്കും. പക്ഷെ ഭൗതിക കർമ്മങ്ങൾ അങ്ങനെയല്ല. നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ചെയ്ത കർമ്മങ്ങളെല്ലാം നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ ഒരു വലിയ എഞ്ചിനീയറോ ഡോക്ടറോ എല്ലാം ആയിരുന്നെങ്കിലും ആ ഒരു അറിവ് നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിക്കുകയില്ല. പക്ഷേ ആധ്യാത്മിക സേവനം, ഭക്തിയുത സേവനം നമുക്ക് അടുത്ത ജന്മത്തിൽ അതിന്റെ ഓർമ്മ നമ്മിൽ ഉണ്ടാകുന്നു. ആ ജീവാത്മാവിന് അതിനോട് ആകർഷണം ഉണ്ടാകുന്നു. അങ്ങനെ അടുത്ത ജന്മത്തിലും നമുക്ക് തീർച്ചയായിട്ടും മനുഷ്യജന്മവും ലഭിക്കുന്നു. ആ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ കാര്യങ്ങളെ കുറിച്ച് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ മുൻജന്മ കർമ്മ ഓർമ്മയല്ല, നമുക്ക് അതിനോട് ആകർഷണം ഉണ്ടാകുന്നു. അതിലേക്ക് തന്നെ നമ്മൾ ആകർഷിതരായിട്ട് ആ കർമ്മം, ആ ഭക്തിയുടെ സേവനം ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടാകുന്നു. അങ്ങനെ ശാശ്വതമാണ് ഈ ഭക്തിയുടെ സേവന മാർഗം എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നവർ ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിപൂർവം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രക്രിയകളിൽ വെച്ച് ശ്രേഷ്ഠം എന്നുള്ളതിന് സംശയമില്ല എന്ന് കൃഷ്ണൻ സ്പഷ്ടമാക്കുന്നു. സജ്ജന സഹവാസത്താൽ ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ താല്പര്യം വളരും. അപ്പോൾ ഭക്തന്മാരുടെ സഹവാസത്താൽ, സത്സംഗത്തിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഈ ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് താല്പര്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കുവാനും അതോടൊപ്പം ജപിക്കാനും വിധിക്കപ്പെട്ട നിബന്ധനകൾക്ക് വഴങ്ങി ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവകളോടെ സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടാനും കഴിയുന്നതാണ്. ഈ മാർഗമാണ് ഈ അധ്യായത്തിൽ ശുപാർശ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു നിരപേക്ഷമായ മാർഗം ഭക്തിയുത സേവനമാണ് എന്നതിന് സംശയമില്ല. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. നാളെയും മറ്റന്നാളും ശനിയും ഞായറും കഴിഞ്ഞ ആഴ്ച എടുത്ത വിദ്യാമാതാജി തന്നെയായിരിക്കും ക്ലാസ് എടുക്കുക. കാരണം എനിക്ക് ലെവൽ 2, ലെവൽ 3 ക്ലാസ്സുകളുണ്ട് നാളെ.
മറ്റന്നാളും ലെവൽ 2 ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് നാളെയും മറ്റന്നാളും ആ മാതാജി ക്ലാസ് എടുക്കുന്നതായിരിക്കും. 13, 14 അധ്യായം ഇനി ജ്ഞാനയോഗമാണ് ആരംഭിക്കുന്നത് ഭഗവാൻ. നാളത്തെ അധ്യായത്തിൽ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ച്, നമ്മുടെ ജീവാത്മാവിനെ